പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ എത്തിയിട്ടുള്ള ഒരു അൺബോക്സിംഗുമായിട്ടാണ്. ബോൾട്ട് കമ്പനിയുടെ encore എന്ന് പറയുന്ന ഒരു പുതിയ ഇയർബഡ്സ് ലോഞ്ച് ആയിട്ടുണ്ട്. ആമസോണിൽ നിന്ന് ബൈ ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ബോൾട്ടിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള വെബ്സൈറ്റിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അൺബോക്സ് ചെയ്ത് ഉപയോഗിച്ചൊന്ന് നോക്കണം. ഞാൻ ഓൾറെഡി ഇത് അൺബോക്സ് ചെയ്ത് കുറച്ച് ദിവസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസോടെ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് അൺബോക്സ് ചെയ്യാം. ബോക്സിനുള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്ന് ചെക്ക് ചെയ്യാം. ഇങ്ങനെ ഒരു ബോക്സിലാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ബോൾട്ടിന്റെ ബേസിക് ആയിട്ടുള്ള ഒരു പാക്കിംഗ് ആണിത്. ഇതിൽ ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ മോഡൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. ബോക്സിന്റെ ബാക്ക് സൈഡിലായിട്ട് ഇതിന്റെ സ്പെസിഫിക്കേഷൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എൻവയോൺമെന്റൽ നോയിസ് ക്യാൻസലേഷൻ ഉണ്ടെന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്റ്റീരിയോ കോളിംഗ് ആൻഡ് മൈക്ക് തുടങ്ങിയ സ്പെസിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. ബ്ലൂടൂത്ത് ഓട്ടോ പെയർ അങ്ങനെ ഒരു ഫീച്ചറുകളുണ്ട്. ഇതൊക്കെ കോമൺ ആയിട്ട് മിക്ക ഇയർബഡ്സിലും ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് ഈ ഒരു ബോക്സ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ആദ്യം ലഭിക്കുക യൂസർ മാനുവലും വാറണ്ടി കാർഡുമാണ്. ഒപ്പം തന്നെ അക്സസറീസിന്റെ ഒരു ചെറിയ ബോക്സുകളുണ്ട്. ഇതിൽ 2 പെയർ അഡീഷണൽ ഇയർബഡ്സ് ഉണ്ട്. ഒപ്പം ടൈപ്പ് സി USB കേബിളും ലഭിക്കുന്നുണ്ട്. അടുത്താണ് നമ്മുടെ മെയിൻ ഐറ്റം. ബ്ലാക്ക് മാറ്റ് ഫിനിഷിലുള്ള ഒരു ചാർജിംഗ് ബോക്സിലാണ് നമുക്ക് ഇയർബഡ്സ് ലഭിക്കുന്നത്. വളരെ നല്ലൊരു ക്വാളിറ്റി നമുക്ക് ഇത് കയ്യിലെടുക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് ചാർജിംഗ് പോർട്ട് ഉണ്ട്, ടൈപ്പ് സി ചാർജിംഗ് പോർട്ട് ഉണ്ട്. ഫ്രണ്ട് സൈഡിൽ ബ്ലൂ കളറിലെ ഒരു LED കൊടുത്തിട്ടുണ്ട്. ബോക്സ് ഓപ്പൺ ആക്കുമ്പോൾ ലെഫ്റ്റ് റൈറ്റ് ഇയർബഡ്സ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ചാർജിംഗ് ബോക്സിന്റെ ഉൾവശവും മാറ്റ് ഫിനിഷിംഗ് ആണ്. എന്നാൽ ഇയർബഡ്സ് വെക്കുന്ന ആ ഒരു ഭാഗം മാത്രം ഗ്ലോസി ഫിനിഷിംഗ് കൊടുത്തിട്ടുണ്ട്. ഇയർബഡ്സ് വെച്ചുകൊണ്ട് ഈ ഒരു ബോക്സിന്റെ ടോട്ടൽ വെയിറ്റ് 100 grams ആണ്. ഈ ഡിവൈസിന്റെ പ്ലേ ബാക്ക് ടൈം 30 hours ആണ്. അതേപോലെ 5.1 ബ്ലൂടൂത്ത് വേർഷൻ ആണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ടച്ച് കൺട്രോൾ ആണ് ഇതിൽ നമുക്ക് ലഭിക്കുക. ഫാസ്റ്റ് ചാർജിംഗ് സപ്പോർട്ടഡ് ആണ്. 10 മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ 100 മിനിറ്റിന്റെ പ്ലേ ബാക്ക് ടൈം ലഭിക്കുന്നുണ്ട്. വാട്ടർ റെസിസ്റ്റന്റ് IPX5 സർട്ടിഫിക്കേഷൻ ആണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഫീച്ചർ കൊടുത്തിരിക്കുന്നത് ENC ആണ്, എൻവയോൺമെന്റൽ നോയിസ് ക്യാൻസലേഷൻ. മൊബൈലുമായിട്ട് ഡിവൈസ് പെയർ ചെയ്യാനും വളരെ ഈസിയാണ്. മൊബൈലിൽ ബ്ലൂടൂത്ത് ഓൺ ആക്കി ന്യൂ ഡിവൈസ് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ബോൾട്ട് ഓഡിയോ നമുക്ക് ഇവിടെ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ പെയറിംഗ് സ്റ്റാർട്ട് ആവും. ഓക്കെ പെയറിംഗ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിവൈസ് കണക്ട് ആവും. ഇപ്പോൾ ഈ ഇയർബഡ്സ് മൊബൈലുമായിട്ട് കണക്ട് ആയിട്ടുണ്ട്. ബാറ്ററി പെർസെൻറ്റേജ് ഒക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇനി ഇതിലെ ടച്ച് കൺട്രോൾസ് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ ഈ ഇയർബഡ്സ് മൊബൈലുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൽ ഒരു സോങ് ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പ്ലേ ആകാൻ തുടങ്ങും. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് സോങ്ങിലേക്ക് പോകാനായിട്ട് പറ്റും. ഇതിൻ്റെ ടച്ച് കൺട്രോളും വളരെ സ്മൂത്ത് ആണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അൺബോക്സിംഗ് നമ്മൾ കണ്ട് ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. ഇനി ഇത് ഉപയോഗിച്ചെന്നുള്ള ഒരു എക്സ്പീരിയൻസോടെ ഞാൻ ഷെയർ ചെയ്യാം. ആദ്യം തന്നെ ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ച് പറയാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും മാറ്റ് ഫിനിഷിങ്ങിലാണ് ഈ ഒരു ചാർജിങ് ബോക്സും അതേപോലെ തന്നെ ഇയർബഡ്സും എല്ലാം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം അതൊരു ഗുഡ് ലുക്കിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. സാധാരണ നമ്മൾ ഇയർബഡ്സ് ഒക്കെ വാങ്ങുമ്പോൾ ഒരു ഗ്ലോസി ഫിനിഷിങ് വരുമ്പോൾ അത് അത്ര ഒരു പ്രീമിയം ലുക്ക് തോന്നത്തില്ല. പക്ഷേ ഇത് നല്ലൊരു പ്രീമിയം ലുക്ക് നമുക്ക് തരുന്നുണ്ട് ഈ ഒരു ഇയർബഡ്സ്. അടുത്തതായിട്ട് പറയാനുള്ളത് ഇതിന്റെ ബിൽഡ് ക്വാളിറ്റിയെ കുറിച്ചാണ്. ചാർജിങ് ബോക്സും അതേപോലെ തന്നെ ഇയർബഡ്സും ഒക്കെ നല്ല ഗുഡ് ക്വാളിറ്റി പ്ലാസ്റ്റിക്കിലാണ് ബിൽഡ് ചെയ്തിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റി ഒരു പ്രീമിയം ലെവലിലേക്കൊന്നും പറയാനില്ല എന്നുണ്ടെങ്കിലും അത്രയ്ക്ക് കൊള്ളത്തില്ലെന്നും പറയാൻ പറ്റത്തില്ല. എന്നാൽ ഭയങ്കര സെറ്റപ്പ് ആണെന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് എന്ന് പറയുന്നത് 1700 അല്ലെങ്കിൽ 1800 രൂപയുടെ പ്രൈസ് റേഞ്ചിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്കിതൊരു നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഇവിടെ നൽകിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് ഇയർബഡ്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ബാറ്ററി ബാക്കപ്പ് ആണ്. ഇതിൽ നല്ല രീതിയിലുള്ള ബാറ്ററി ബാക്കപ്പ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു 6 മണിക്കൂറോളം നമുക്കിതിൽ കണ്ടിന്യൂസ് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും ഒരു ഫുൾ ചാർജിൽ. അതേപോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടഡ് ആണ്. 10 മിനിറ്റ്സ് ചാർജ് ചെയ്യുമ്പോൾ നമുക്ക് 100 മിനിറ്റ്സിന്റെ പ്ലേ ബാക്ക് ഇതിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മൈക്ക് നല്ല ക്വാളിറ്റിയുള്ള മൈക്കാണ്. പിന്നെ എൻവയോൺമെന്റൽ നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്. അതായത് ഔട്ട്സൈഡിൽ നിന്നുള്ള നോയിസ് ഒന്നും തന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ശല്യമായിട്ട് വരത്തില്ല. ഇനി ഇതിന്റെ ഇനിയർ എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ കംഫർട്ടബിൾ ആണ്. സാധാരണ ഇങ്ങനെയുള്ള ഇയർബഡ്സുകൾ നമ്മൾ ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഊരി പോകുന്ന ഒരു പ്രശ്നം സാധാരണഗതിയിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേങ്കിൽ വളരെ കംഫർട്ടബിൾ ആണ്. നമ്മുടെ എക്സസൈസ് ചെയ്യുകയോ ഓടുകയോ ചാടുകയോ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഇത് വെച്ചുകൊണ്ട് പാട്ട് കേൾക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ചെവിയിൽ നിന്ന് ഊരി പോകുന്നൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഞാനിത് 5-6 ദിവസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നടക്കാൻ പോകുമ്പോഴൊക്കെ ഇത് വെച്ച് പാട്ട് കേട്ടുകൊണ്ടാണ് പോകുന്നത്. ഒരു പ്രാവശ്യം പോലും ചെവിയിൽ ചാടി പോകുന്നൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. പിന്നെ ഇതിൻ്റെ ഒരു ടച്ച് കൺട്രോളൊക്കെ വളരെ സെൻസിറ്റീവ് ആണ്. വളരെ ഈസി ആയിട്ട് നമുക്കിത് മാനേജ് ചെയ്യാനായിട്ട് പറ്റും. പാട്ട് മാറ്റാനോ അല്ലെങ്കിൽ പോസ് ചെയ്യാനോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് ടച്ച് കൺട്രോളിലൂടെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നു. മറ്റൊരു കാര്യം പറയാനുള്ളത് വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഡിവൈസ് ആണ്. ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ബൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, വീഡിയോ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയറോട് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇതിലും നല്ല അൺബോക്സിംഗ് റിവ്യൂ ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.